നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. കുറെ നേരമായല്ലോ നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുന്നു, എന്താ കാര്യം? എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുണ്ട്. അതിനാണോ എന്നെ ഫോളോ ചെയ്ത് ഇത്രയും ദൂരം വന്നത്? ചില സ്റ്റണ്ട് സിനിമയിലെ പോലെ നിങ്ങൾ എന്നെ ഓട്ടോയിൽ ഫോളോ ചെയ്യുന്നു. എന്താ നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്? ഞാൻ ആനന്ദ നിലയത്തിലെ ആദിത്യ വർമ്മയുടെ ഭാര്യയാണ്. അതിന് ഞാനെന്ത് വേണം? എന്റെ ഭർത്താവും നിങ്ങളും തമ്മിൽ എന്താ ബന്ധം? എന്താ മറുപടിയില്ലേ? ആദിത്യന്റെ ഭാര്യ എന്ന നിലയ്ക്ക് എനിക്ക് അതറിയാനുള്ള അവകാശമില്ലേ? നിങ്ങളെന്താ ഒന്നും മിണ്ടാത്തത്? നിങ്ങളും എന്റെ ഭർത്താവും തമ്മിൽ എന്തോ ഒരു ബന്ധമുള്ളതായി ഞാൻ സംശയിക്കുന്നു. അതെന്താണെന്ന് എനിക്ക് അറിയേണ്ടത്. ചോദിച്ചത് കേട്ടില്ലേ? എന്റെ ഭർത്താവും നിങ്ങളും തമ്മിൽ എന്താ ബന്ധമെന്ന്. എളുപ്പത്തിൽ ഉത്തരം കിട്ടണമെങ്കിൽ ആദിത്യവർമ്മയോട് തന്നെ ചോദിച്ചാൽ മതി. അങ്ങനെ പോവാൻ വരട്ടെ, നിങ്ങളത് പറഞ്ഞിട്ട് പോയാ മതി. എന്താ ഭീഷണിയാണോ? ഞാനൊരു ഭാര്യയാണ്, അതിലുപരി ഒരു അമ്മയാണ്. ഞാനും ഒരു അമ്മയാണ് മാഡം. വഴി പോയ ആരെങ്കിലും കയറി പിടിച്ചു നിർത്തിയല്ല ഞാൻ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. എന്റെ ഭർത്താവും നിങ്ങളും തമ്മിലുള്ള ഇടപെടലിൽ എന്തോ അപകടകരമായ കാര്യമുള്ളതായി ഞാൻ സംശയിക്കുന്നു. അതറിയാനുള്ള ന്യായമായ അവകാശം എനിക്കുണ്ട്. നിങ്ങൾ ആനന്ദ നിലയത്തിലെ മരുമകളാണെന്നുള്ള അഹങ്കാരമൊന്നും എന്നോട് വേണ്ട. അപ്പോ ആനന്ദ നിലയത്തെക്കുറിച്ച് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം? അറിയാം. ശാപം പേറി നിൽക്കുന്ന ആ തറവാടിനെ കുറിച്ച് ആർക്കും അറിയാൻ പാടില്ലാത്തത്. ഇത് ഒരു പബ്ലിക് പ്ലേസാ. രണ്ട് സ്ത്രീകൾ നിന്ന് തർക്കിക്കുന്നത് കണ്ടാൽ ആളുകൾ ശ്രദ്ധിക്കും, പ്രത്യേകിച്ച് ഈ ഓട്ടോക്കാർ. അതുകൊണ്ട് പറയും, എന്റെ ഭർത്താവും നിങ്ങളും തമ്മിലുള്ള രഹസ്യം എന്താ? ഇതിന്റെ മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അയാളോട് തന്നെ ചോദിക്കാം. അയാളുടെ താലി നിങ്ങളുടെ കഴുത്തിലുണ്ടെങ്കിലേ അയാൾക്ക് മറുപടി പറഞ്ഞേ പറ്റൂ. ചെല്ല്, ചെന്ന് ചോദിക്ക. വിവേക്, ഞാൻ കുറെ നേരമായിട്ട് ചോദിക്കുന്നു, നീ എങ്ങോട്ട് എന്നെ കൂട്ടിക്കൊണ്ട് പോകുന്നേ? എടാ, ഇവിടെയാണ് ശ്യാമയുടെ പാട്ട് റെക്കോർഡ് ചെയ്ത സ്റ്റുഡിയോ ഉള്ളത്, പല്ലവി സ്റ്റുഡിയോ. ഇവിടെ ഒരു റെക്കോർഡിസ്റ്റ് ഉണ്ട്. ഈ ചതിക്ക് കൂട്ടുവന്നത് അയാളാണ്. പക്ഷേ അവൻ അരുന്ധതിയുടെയും വിസ്മയുടെയും അത്രയ്ക്ക് ഫ്രോഡല്ല, കുറച്ചൊക്കെ മനസാക്ഷിയുണ്ട്. അവൻ ശ്യാമയോട് എന്തൊക്കെയോ സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ. നീ എന്റെ പോന്ന് ശക്തമായിട്ട് നിന്ന് തന്നാ മതി. ഇപ്പൊ സത്യം ഞാൻ തെളിയിച്ചു തരാം. അതിനുള്ള വഴിയൊക്കെ ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. നീ വാ. ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.